സർബത്ത് ആഡ് ചെയ്യാൻ പോവാണേ. ആഡ് ചെയ്തു കുറച്ച് എന്റെ ആവശ്യമുള്ളൂ. ഞാൻ ഒരു ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിൽ നമുക്ക് മിൽക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ജ്യൂസ് നന്നായിട്ട് ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിലോട്ട് ഗ്ലാസ്സിലോട്ട് ഞാൻ മാറ്റുവാണ്. പിന്നെ നമുക്ക് നറുനാരി യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വലിയ സ്പൂൺ ആഡ് ചെയ്താൽ മതി. ഞാൻ സ്പൂണിലല്ല, ഞാൻ എൻ്റെ ഒരു അളവിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഒരു ചെറിയ ഗ്ലാസ്സിനും കൂടി ഉണ്ട് ജ്യൂസ്. അപ്പോൾ അത് നിങ്ങൾക്ക് മധുരം എത്ര വേണം എന്നുള്ള ഒരു ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മാത്രം മതി അത് നറുനാരി. അപ്പോൾ ഈ ജ്യൂസ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആണ്. ആ ഒരു നറുനാരിയുടെ ഫ്ലേവറും പപ്പായയുടെ ഫ്ലേവറും കൂടി രണ്ടും മിക്സ് ചെയ്യാവുമ്പോഴത്തേക്കും ഭയങ്കര ടേസ്റ്റിയാണ്. നറുനാരി ബോഡിക്ക് തണുപ്പ് കിട്ടുന്ന ഒന്നാണ്. പിന്നെ പപ്പായ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, പ്രതിരോധ ശക്തി കൂട്ടാൻ ഏറ്റവും നല്ല നല്ലതാണ് പപ്പായ എന്ന് പറയുന്നത്. അപ്പോൾ അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. സ്കിന്നിന് നല്ല ഗ്ലോയിങ് കിട്ടും. പിന്നെ നിറവും വർദ്ധിക്കാനും ഏറ്റവും നല്ലതാണ്. പഴുത്ത പപ്പായ നോക്കി മേടിച്ചാൽ മതി. നല്ല പഴുത്ത പപ്പായയും പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഷുഗറിന്റെ ആവശ്യമൊന്നുമില്ല. പഴുത്ത പപ്പായാണ് നമുക്ക് കിട്ടുന്നത്. നറുനാരിയുടെ സിറപ്പ് കൂടി ആഡ് ചെയ്യുമ്പോൾ തന്നെ നല്ല മധുരമായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഭയങ്കര ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം. അപ്പോൾ എന്തുവരെ യൂസ് ചെയ്ത് അത് ഇവരൊക്കെ ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ രാത്രി ഹെവി ഫുഡൊന്നും കഴിക്കാത്തവർക്ക് ഇത് കഴിച്ചിട്ട് കിടന്നാൽ മതി. ഈ ജ്യൂസ് കഴിച്ചിട്ട് കിടന്നാൽ മതി. പണ്ടൊന്നും വയ്ക്കത്തില്ല. പിന്നെ അല്ലാതെ രാത്രി കഴിക്കുന്ന ആൾക്കാരായിരുന്ന പോലെ ഒരു ഗ്ലാസ് ജ്യൂസ് കിടക്കുന്ന ടൈമിൽ അതൊക്കെ കുടിച്ചിട്ട് കിടന്നാൽ മതി. ഒന്ന് ഒരു ഗ്ലാസ് ജ്യൂസ് കഴിച്ചാൽ മതി. ഒന്ന് കഴിക്കാത്തവർക്കാണെങ്കിൽ രണ്ട് മൂന്ന് ഗ്ലാസ് ഒക്കെ കഴിച്ചാൽ മാത്രം പപ്പായ മാത്രമൊക്കെ കഴിക്കുന്ന ആൾക്കാരിലാണോ രാത്രി ഡയറ്റ് ആയിട്ട് ഇരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്.